ഈ ധാരിക വധത്തിന് ശേഷം കോപം മാറാതെ നടന്ന ഭദ്രകാളിയെ ഭഗവാൻ പറയുന്നു അവൻ്റെ ഭാവങ്ങൾ ഒന്ന് വരച്ച് കാണിക്കുക എന്ന് വെച്ചാൽ അതിക്രോധമായ രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് അവൻ്റെ ഭാവം ഒന്ന് വരച്ച് കാണിക്കാൻ പറയുന്നു. അങ്ങനെ വരച്ച് കാണിക്കുകയും അപ്പം അദ്ദേഹം ഇത് കണ്ടപ്പം അദ്ദേഹത്തിന് തന്നെ ഒരു ഇത് തോന്നി എന്ന് വെച്ചാൽ വളരെ ഭീകരമായ ഒരു രൂപമല്ലേ ഭദ്രകാളിയുടെ. അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ശാന്തമാവുകയും ചെയ്തു. അപ്പം അങ്ങനെ ഭഗവതിയെ പെട്ടെന്ന് ഉദ്ദിഷ്ടകാര്യത്തിനും അതോടൊപ്പം തന്നെ പ്രീതിപ്പെടുത്താനും പെട്ടെന്ന് ശാന്തസ്വരൂപിയായെന്നാണ് പറയുന്നത്. അപ്പം അത്തരത്തിൽ ശാന്തമാക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. മെയിനായിട്ട് ദേവീക്ഷേത്രങ്ങളാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബന്ധപ്പെട്ടൊരു ഇതുകൂടി ഇതിനകത്ത് പറയുന്നുണ്ട്, ഒരു സങ്കല്പം കൂടി പറയുന്നുണ്ട്. അതായത് പിന്നെ ഉമിക്കരി അതേപോലെ നെല്ല് കുത്തിയതിൻ്റെ അരി എടുത്തിട്ട് അരിപ്പൊടി, അതുപോലെ തന്നെ ഈ പച്ചപ്പൊടി മഞ്ചാടിയില പൊടിച്ചുള്ള പച്ചപ്പൊടി, അതുപോലെ മഞ്ഞൾ മഞ്ഞപ്പൊടി, അങ്ങനെയുള്ള അഞ്ചു കൂട്ടം പൊടികൾ അതിനകത്ത് ഉപയോഗിക്കുന്നത്. ഈ അഞ്ചു കൂട്ടം പൊടി എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചഭൂതങ്ങൾ നമ്മുടെ ശരീരം എങ്ങനെയാണോ അതേപോലെയുള്ള സങ്കല്പമാണ് ഈ അഞ്ച് തരത്തിലുള്ള പൊടികൾക്കുള്ളത്. അതെല്ലാം നാച്ചുറലായിട്ടുള്ള പൊടികളാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ അഞ്ച് ഈ പഞ്ചലോകം എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തെയും ഇതിനകത്തുകൂടി വരുന്നുണ്ട്. അതായത് ഓരോ പൊടികൾക്കും ഓരോ പിന്നെ ഇപ്പോൾ കരിയാണെങ്കിൽ ഇരുമ്പ്, മഞ്ഞാണെങ്കിൽ സ്വർണം, ഇപ്പോൾ ഓരോ ലോകങ്ങളെയാണ് ഓരോ പൊടികൾ സങ്കല്പിക്കുന്നത്. അപ്പം അത്തരത്തിലാണ് കളമെഴുത്ത് നടക്കുന്നത്. തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു ഗണപതിക്കും സരസ്വതിക്കും ഉള്ള പാട്ടുകളുണ്ട്. അപ്പോൾ അവരുടെ അനുഗ്രഹം വാങ്ങിയിട്ട് തുടങ്ങും. അതിനുശേഷം രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം ഗണപതിയുടെയും ഭദ്രകാളിയുടെയും പാട്ടുപാടി നിവേദ്യം കഴിഞ്ഞിട്ട് കളമഴിക്കുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങ്. ഇതിപ്പോൾ ഇവിടെ നടത്തപ്പെടുന്ന ഓരോ ചടങ്ങുകളും രുദ്രഭയങ്കരി ദേവിയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ അപൂർവങ്ങളിലെ മൂന്നോ നാലോ ക്ഷേത്രങ്ങളുള്ളതിൽ ഒന്ന് ഇവിടാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മുഖ്യമായിട്ടുള്ള വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളവെഴുത്തും പാട്ടും കലാകാലങ്ങളായി നടന്നു വരുന്നതാണ്. രണ്ട് ദിവസമുണ്ട്, അശ്വതി നാളിലും ഭരണി നാളിലും. അശ്വതി നാളിൽ ഇതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ആപത്തുകളോ കാര്യങ്ങളോ ഉള്ളവരാണ് ഈ കളവെഴുത്തും പാട്ടും കൂടുതലും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ദേവസ്വം ബോർഡിൽ നിന്നായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്, ഇപ്പം നാട്ടുകാരായിട്ടത് ഏറ്റെടുത്തതാണ്. ¡Gracias!